ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു നിറ്റ്സ് ഓൺലൈൻ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സമയം ഇപ്പം 7 മണിയായി. നമ്മൾ എവിടെ എത്തിയടാ വിഷയം? നമ്മളിപ്പം ചെങ്ങന്നൂർ കഴിഞ്ഞിരിക്കുകയാണ്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾ ചോദിച്ചാൽ നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. ഇതിന് പുറകിലൊരു കഥയുണ്ട്. വേറെ ഒന്നുമില്ല, ഞങ്ങൾക്ക് കോട്ടയത്ത് ഒരു ഡാൻസിന്റെ വർക്ക് ഉണ്ടായിരുന്നു. രാവിലെ അങ്ങോട്ട് പോകാനാണ് വിചാരിച്ചത്. പക്ഷേ തലേദിവസം രാത്രി അവിടെയുള്ള ഒരു കല്യാണ വർക്കായിരുന്നു. അപ്പോൾ ആ പയ്യൻ വിളിച്ചിട്ട് പറഞ്ഞു, ലോക്ക്ഡൗണും ഈ കോവിഡിൻ്റെ സിറ്റുവേഷൻസിന് ആയതുകൊണ്ട് ഡാൻസ് ഒന്നും പറ്റില്ല, അതുകൊണ്ട് പ്ലാൻ ഡ്രോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പയ്യൻ ഡ്രോപ്പ് ചെയ്തു. പക്ഷെ നമുക്ക് ഡ്രോപ്പ് ചെയ്യാനൊരു മടി. അങ്ങനെ നമ്മൾ 4 പേരും കൂടി എങ്ങോട്ടെങ്കിലും പോകാമെന്ന് പറഞ്ഞ് അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം പോയി കാണാമെന്നാണ്. അല്ലേടാ? ഓക്കെ, നമ്മൾ ആരും കണ്ടിട്ടില്ല ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പാലക്കാട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അശ്വിൻ്റെ വീടുണ്ട്, അശ്വിൻ്റെ അങ്ങോട്ട് പോകണം. എന്നിട്ട് നാളെ ട്രിപ്പിൾ ലോക്ക്ഡൗൺ ആണെങ്കിൽ ഇവിടെ ഇറങ്ങാൻ പറ്റൂല, അതുകൊണ്ട് അവൻ്റെ കൂടെ തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ അവിടെയുള്ള വരിക്കാശ്ശേരി മനയും അതൊക്കെ കാണാനാണ് പ്ലാന്. പക്ഷെ അറിഞ്ഞുകൂടാ, നമ്മൾ അപ്പോഴപ്പോഴായിരിക്കും നമ്മുടെ പ്ലാനുകൾ മാറ്റുന്നത്, അല്ലേ? തീർച്ചയായും. ഓക്കെ, ഷാൻ ഉറങ്ങി. ഷാൻ രാമേശ്വരി ഇഡ്ഡലി കഴിക്കണമെന്ന് പറഞ്ഞ്, അത് കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ. നമ്മൾ അവിടെ ചെന്നിട്ട് നോക്കും. കേക്കൊക്കെ വല്ല ആഗ്രഹം ഉണ്ടോ? ആതിരപ്പള്ളിയിൽ കുളിക്കണമെന്നാ? മംഗലശ്ശേരി നീലകണ്ഠനായിട്ട് കുറച്ച് സമയം ഇരിക്കണമെന്നൊക്കെ പറയുന്നത്. അതിന് വേണ്ടിയിട്ട് കേക്ക് മുണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. അല്ല, മുണ്ടില്ല, പകരം പേശ ഉണ്ടല്ലോടാ, 3 പേശ. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ ആതിരപ്പള്ളി അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് ഇറങ്ങുകയാണെങ്കിൽ അതിന്റെ വീഡിയോ കൂടി കാണിച്ചു തരാം. ഓക്കെ, നിങ്ങളിപ്പോ കാണുന്നത് നമ്മുടെ ഇരുമ്പയുടെ സ്വന്തം ഷൂ മേക്കർ വിഷ്ണു. വളവുകൾ വരുമ്പോൾ വളയ്ക്കുക, അതാണ് മിലിറ്ററി അയ്യപ്പനായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നല്ല ക്ലൈമറ്റ് ആണ് കേട്ടോ. നല്ല വലിയ മഴയൊന്നുമില്ല, ചെറിയ മഴയും. പിന്നെ രാവിലെ അതെ, അത്യാവശ്യം നല്ല പാട്ടൊക്കെ കേട്ട് വൈബ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ക്ലൈമറ്റ് ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പോകുന്നത് ആതിരപ്പള്ളി വാട്ടർഫാൾ കാണാനാണ്. അങ്ങോട്ട് കയറ്റി വിടുമെന്നൊന്നും അറിഞ്ഞുകൂടാ. ഇനി അവിടെ ചെന്നിട്ട് നമ്മൾ പോസ്റ്റ് ആവുമെന്ന് അറിഞ്ഞുകൂടാ. കേട്ടില്ല? വിഷ്ണു ആതിരപ്പള്ളി. കേട്ടില്ല? ശരി 8-4 അല്ലേ? അങ്ങനെ ഇവിടെ ചെറിയൊരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ചെക്ക് പോസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് കിലോമീറ്ററും കൂടി ഉള്ളൂ നമ്മുടെ വെള്ളച്ചാട്ടത്തിലോട്ട്. എനിക്കൊന്ന് ഒരു 17 കിലോമീറ്ററും കൂടി ഉണ്ട്. എത്തുന്നതിന് മുന്നായിട്ട് ഒരു തൂക്കുപാലമുണ്ട്, പോകുന്ന വഴിക്ക് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. ഇവിടുത്തെ എൻട്രി ഫീസ് എന്ന് പറയുന്നത് വെറും 20 രൂപയേ ഉള്ളൂ. പിന്നെ നിങ്ങൾ പ്രൊഫഷണൽ ക്യാമറ ഒന്ന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു 100 രൂപയും കൂടി കൊടുക്കുക. ഇവിടെ പിന്നെ അടുത്തായിട്ടൊരു പാർക്കുണ്ട്, അതിനെ കാണിച്ചു തരാം. വേറെ ഒന്നുകൂടെ അധികം കാണാനായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു ഹാങ്ങിങ് ബ്രിഡ്ജാണിത്. പിന്നെ ഇതിൻ്റെ താഴെ നല്ലൊരു പുഴയാണ്, നല്ല ഒഴുക്കുള്ള നല്ലൊരു പുഴ.
അതിരപ്പള്ളി എങ്ങോട്ട് ചോദിച്ചോട്ട് റൈറ്റ് ആയിരിക്കോടാ. ഇതാണ് ആതിരപ്പള്ളിയിലെ സിൽവർ സ്റ്റോൺ വാട്ടർ തീം പാർക്ക്. ഞാനും പരിസരത്തിലേ കണ്ടിട്ടുള്ളൂ, ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. ചേട്ടാ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം അങ്ങോട്ട് നേരെ ഇങ്ങോട്ടന്നെ നമ്മ അന്ന് ഇവിടെയൊക്കെ ഇറങ്ങിയടാ. ഇനി അടുത്ത ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അതിന് തൊട്ടടുത്താണ് ടിക്കറ്റ് കൗണ്ടർ. ഷാൻ അങ്ങോട്ട് പോയിട്ടുണ്ട് ടിക്കറ്റ് എടുക്കാനായിട്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. എത്രയാ ടിക്കറ്റ്? ഒരാൾക്ക് 40, വണ്ടിക്ക് 20. മൊത്തത്തിൽ 380. എത്ര? 180. ആ, ഇവിടെ നിന്ന് ഇനി എത്ര ദൂരമുണ്ട്? 100. അവിടെ നിന്ന് ഇനി നടക്കാനുണ്ടോ? അവിടെ നിന്ന് പിന്നെ നടക്കണോ? നടക്കാനുണ്ട്. ശരി. ആ, എൻട്രൻസിൻ്റെ അവിടെ തന്നെ നമുക്കൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ഫസ്റ്റ് വ്യൂ പോയിൻ്റ് ആണ്. നമുക്ക് അവിടെ എന്താണെന്ന് നോക്കാം. ഇവിടെ അടുത്തൊരു കുരങ്ങൻ ഇരിപ്പുണ്ട് കേട്ടോ. ഹായ്, എന്തേലും ചെയ്യുമോ എന്തോ. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവരെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വാ, അടിപൊളി. ഇത് ഫസ്റ്റ് വ്യൂ പോയിന്റിൽ നിന്നുള്ള വ്യൂ ആണ്. ഒരു രക്ഷയില്ല. ഇവിടെയാണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്. നമ്മളവിടെ കാർ പാർക്ക് ചെയ്തു. എന്നിട്ട് ഇതാണ് എൻട്രൻസ്. എൻട്രൻസിൻ്റെ സൈഡിൽ ഒരുപാട് കടകളുണ്ട്. ചെറിയ ചെറിയ ടോയ്സും പിന്നെ ചെരുപ്പും എല്ലാം കിട്ടും. നമ്മൾ നേരെ എൻട്രൻസിലോട്ടാണ് പോകുന്നത്. അങ്ങനെ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്തു. സാനിറ്റൈസറൊക്കെ ഉപയോഗിച്ച് നമ്മളിതാ കയറുകയാണ്. ഇവിടെ നിന്ന് ഇനി എത്ര ദൂരം ഉണ്ടെന്ന് അറിഞ്ഞുകൂടാ. കുറേ ഉണ്ടോ? നീ പോയിട്ടുണ്ടോ? കേക്ക് പോയിട്ടുണ്ടോ? കള്ളം പറയില്ല. അപ്പോൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തെ പറ്റി കേക്കേ പറയും. കേക്കേ ഒന്നും പറയടാ. ഇവിടെ എന്തൊക്കെയുണ്ട് കാണാൻ? ഭയങ്കര വെള്ളച്ചാട്ടം. കുറേ പോയിട്ട് അപ്പോൾ വാട്ടർഫോൾ, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ആ, ഫോട്ടോ ഒക്കെ എടുക്കാം. ബ്രീത്തിങ് സോൺ ഏരിയ. ആണോ? എൽ കെ ജിയിലാണോ? ആ, ഈ വെള്ളച്ചാട്ടൻ്റെ പ്രത്യേകത അറിയാമോ? ഇല്ലേ? കേരളയിലെ അത് ഞാൻ പറഞ്ഞോ, എല്ലാം പഠിച്ചിട്ട് വന്നിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതിലൊരു പെശക് പറ്റി, പ്രൊണൗൺസ് ചെയ്തതിൽ തെറ്റായിപ്പോയി. ആതിരപ്പള്ളി വാട്ടർഫാൾ എന്നല്ല, അതിരപ്പള്ളി വാട്ടർഫാൾ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഞാനിവിടെ വന്നിട്ടാണ് ഇത് കേൾക്കുന്നത്. ഇവിടെ ഒരു റെസ്റ്റ് ഏരിയ ഉണ്ട്. ഇത് ക്യാമറയിൽ കൂടി എന്തുമാത്രം കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷേ ഇവിടെ വന്നു നിന്ന നല്ലൊരു ഫീലാണ്. എൻ്റെ അടുത്ത് വേറൊരാൾ വന്നിരിപ്പുണ്ട്. ആൾ ഉപദ്രവകാരിയാണോ എന്നറിയില്ല. ബാക്കിൽ അടുത്ത ആൾ വന്നു. ഞാൻ പതുക്കെ സ്റ്റെപ്പ് ഇറങ്ങുന്നതാണ് നല്ലത്.
കോവിഡ് ആയതുകൊണ്ടായിരിക്കണം അധികം ആൾക്കാരില്ല. ഇപ്പോൾ സമയം 12 മണിയായി. നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയാണ്. വെള്ളച്ചാട്ടം ഇവിടെ അല്ല, വെള്ളച്ചാട്ടത്തിൻ്റെ തുടക്കം ഇവിടെ നിന്നാണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. കേരളത്തിൻ്റെ നയാഗ്ര എന്നാണ് ഈ വെള്ളച്ചാട്ടം അറിയപ്പെടുന്നത്. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് ഫിലിംസിൽ നമ്മൾ ഈ വെള്ളച്ചാട്ടം കണ്ടിട്ടുണ്ട്. അതിന് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ദിൽസയിലെ ജിയാ ജലെ ആ പാട്ടുണ്ടല്ലോ, ആ പാട്ട് ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്ത്. പിന്നെ മുതൽവൻ സിനിമയിൽ കുറുക്ക് സിത്തവളെ അത് ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്ത്. പിന്നെ ബാഹുബലി ഇവിടെ വെച്ച, അങ്ങനെ അനന്തഭദ്രത്തിലെ ചില സീൻസ് ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്ത്. അങ്ങനെ മിക്ക ഇന്ത്യൻ ഫിലിമുകൾ, നല്ല ഇന്ത്യൻ ക്ലാസിക് മൂവീസ് മിക്കതും സോങ്സ് ഉൾപ്പെടെ ഷൂട്ട് ചെയ്ത ഒരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നല്ലൊരു വൈബാണ്. പിന്നെ അധികം ആളുകളൊന്നും ഇല്ല, കോവിഡൊക്കെ ആയതുകൊണ്ടായിരിക്കും. പക്ഷേ ഇപ്പോഴും വന്നുകൊണ്ടിരിപ്പുണ്ട്. ഇപ്പോൾ സമയം 12 മണിയായിട്ടുണ്ട്. പിന്നെ ഇനി അടുത്ത നമ്മുടെ പ്ലാൻ എന്തെന്ന് ഒരു പിടിയില്ല. ഞാൻ പറഞ്ഞല്ലോ, അതേപോലെ നമ്മൾ കോട്ടയം വരെ വരാനാണ് പ്ലാൻ ഇട്ടത്. എന്നിട്ട് ഇപ്പോൾ ഇവിടം വരെ എത്തിച്ചേർന്നു. എന്തായാലും ഇത് കാണാനുള്ള ഭാഗ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടായി. ഇനി അടുത്തത് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ഊട്ടിയാണ്. നടക്കുമെന്ന് അറിയില്ല, കാരണം പാലക്കാട് പോകാനായിരുന്നു. പക്ഷേ അവിടെ സ്റ്റേ സെറ്റാവില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ നേരെ ഊട്ടിയിലോട്ട് പോകാൻ പ്ലാൻ ഇട്ടിരിക്കുകയാണ്. പക്ഷേ ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഇവിടെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി അടുത്തത് തീരുമാനിക്കുന്നു കേട്ടോ. സോ സ്റ്റേ ട്യൂൺ. ഇവിടെ അങ്ങനെ നല്ല മഴയായി. നമ്മളങ്ങനെ ഇവിടെ അടുത്തുള്ള റെസ്റ്റ് റൂമിലോട്ട് കയറി. ഇവിടെ ചെറിയൊരു ഷെഡാണ്, ഷെഡിൽ കയറി ഇരിക്കുകയാണ്. നല്ല മഴ, അവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ല. മഴയൊക്കെ തോർന്ന് നമ്മളിനി അടുത്ത് കാണാൻ പോകുന്നത് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ്. നേരത്തെ കണ്ടത് സൈഡ് വ്യൂ ആയിരുന്നു. ഇവിടെ സൈഡിലൊരു വഴിയുണ്ട്, ചെറിയൊരു വഴി. ആ വഴി നടന്ന് താഴോട്ട് ഇറങ്ങണം. അതിരപ്പള്ളിയിലുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു പ്ലാനും ഇല്ലായിരുന്നു. കോട്ടയത്ത് പോകണമെന്നായിരുന്നു. ബട്ട് പ്ലാൻ ഡ്രോപ്പ് ആയതുകൊണ്ട് നമ്മൾ നേരെ അതിരപ്പള്ളിയിലോട്ട് വന്നു. പിന്നെ ഞാൻ പറഞ്ഞു എന്താണ് നമ്മൾ നേരെ എങ്ങോട്ടാണ് പോകുന്നത്, പാലക്കാട് പോകുന്നു, അവിടെ നിന്ന് ഊട്ടി പോകുന്നു എന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നതാണ്. പക്ഷേ നമുക്ക് ചെറിയൊരു പണി കിട്ടി എന്ന് പറയാൻ പറ്റില്ല. അതിൽ ചെറിയൊരു ട്വിസ്റ്റ് കിട്ടി. ബട്ട് ആ ട്വിസ്റ്റ് ഞാൻ ഈ എപ്പിസോഡിൽ പറയുന്നില്ല, അത് ഞാൻ നെക്സ്റ്റ് എപ്പിസോഡിൽ പറയുന്നതായിരിക്കും. സോ സ്റ്റേ ട്യൂൺ.